മണിനാദം. പ്രസിദ്ധ കവി ഇടപ്പള്ളി രാഘവൻ പിള്ള തൻ്റെ മരണത്തിന് മുമ്പെഴുതി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലേക്ക് അയച്ചുകൊടുത്ത കവിതയാണ് മണിനാദം. ലോകത്തോട് വിട പറയുന്ന രീതിയിലാണ് കവിത മുന്നേറുന്നത്. മരണത്തോടുള്ള അഭിനിവേശം അദ്ദേഹത്തിൻ്റെ മറ്റു ചില കവിതകളിലും കാണുന്നുണ്ടെങ്കിലും ഇത്രമാത്രം മറ നീക്കി പ്രകടമാകുന്നത് ഈ കവിതയിലാണ്. കവിത ചൊല്ലുന്നത് കാവ്യാലാപന രംഗത്ത് ഏറെ ശ്രദ്ധേയനായ ശ്രീകാന്ത് നമ്പൂതിരി. പാലാ വലവൂർ സ്വദേശിയായ ശ്രീകാന്ത് ഇപ്പോൾ കുടുംബസമേതം UK-യിലാണ്. മണിമുഴക്കം, മരണദിനത്തിൻ്റെ മണിമുഴക്കം, മധുരം വരുന്നു ഞാൻ. മണിമുഴക്കം, മരണദിനത്തിൻ്റെ മണിമുഴക്കം, മധുരം വരുന്നു ഞാൻ. അനുനയിക്കുവാനെത്തുമെൻ കൂട്ടരോടരുളിടട്ടെ എന്നന്ത്യയാത്രാമൊഴി. മറവി തന്നിൽ മറഞ്ഞു മനസ്സാലൻ മരണഭേരിയടിക്കും സഖാക്കളെ, സഹതപിക്കാത്ത ലോകമേ, എന്തിലും സഹകരിക്കുന്ന ശാരദാകാശമേ, കവനലീലയിൽ എന്നുറ്റ തോഴരാം കനകതൂലികേ, കാനനപ്രാന്തമേ, മധുരമല്ലാത്തൊരൻ മൗനഗാനത്തിൽ മദതരളമാം മാമരക്കൂട്ടമേ, പിരികയാണിതാ ഞാനൊരധകൃതൻ, കരയുവാനായി പിറന്നോരു കാമുകൻ. മണലടിഞ്ഞുമയങ്ങിക്കിടക്കട്ടെ പ്രണയമറ്റതാമീ മൺപ്രദീപകം. അഴകൊഴുകുന്ന ജീവിതപ്പൂക്കളം, വഴിയരികിലെ വിശ്രമത്താവളം, കഴുക നിജ്ജടം കാത്തു സൂക്ഷിക്കുന്ന കഴുമരം, ഹാ ഭ്രമിച്ചു ഞാൻ തെല്ലിടായി. അഴലിലാനന്ദലേശമിട്ടെപ്പോഴും മെഴുകി മോടി കലർത്തുമീ മേടയിൽ, കഴലൊരൽപ്പമുയർത്തിയൂന്നിടുകിൽ വഴുതി വീഴാതിരിക്കില്ലൊരിക്കലും. മലമുകളിൽ ഇഴഞ്ഞിഴഞ്ഞേറിടും മഴമുകിലെന്ന പോലെ ഞാനിത്ര നാൾ സുഖദ സുന്ദര സ്വപ്നശതങ്ങൾ തൻ സുലളിതാനന്ദഗാന നിമഗ്നനായി, പ്രതിനിമിഷം നിറഞ്ഞു തുളുമ്പിടും പ്രണയമാധ്വീലഹരിയിൽ ലീനനായി. സ്വജനവേഷം ചമഞ്ഞവരേകിടും സുമമനോഹര സുസ്മിതാകൃഷ്ടനായി, അടിയുറയ്ക്കാതെ മേൽപോട്ടുയർന്നുപോയി അലകടലിൻ്റെ ആഴമളക്കുവാൻ. മിഴി തുറന്നൊന്നു നോക്കവേ കാരിരും വഴികൾ തട്ടിത്തഴമ്പിച്ചതാണു ഞാൻ. തടവഴ പ്രേമദാരിദ്ര്യബാധയാൽ തടവുകാരനായി തീർന്നവനാണു ഞാൻ. കുടിലു കൊട്ടാരമാകാനുയരുന്നു, കടലിരമ്പുന്നു കൈത്തോട്ടിലെത്തുവാൻ. പ്രണയമൊന്നിച്ചിണക്കാനൊരുങ്ങിയാൽ അണിമുറിക്കാനിരുളുമണഞ്ഞിടും. മണിമുഴക്കം, മരണദിനത്തിൻ്റെ മണിമുഴക്കം, മധുരം വരുന്നു ഞാൻ. ചിരികൾ തോറുമെൻ പട്ടടത്തീപ്പൊരി ചിതറിടുന്നോരരങ്ങത്തു നിന്നിനി, വിടതരൂ മതി പോകട്ടെ ഞാനും എൻ നടനവിദ്യയും മൂകസംഗീതവും. വിവിധ രീതിയിൽ ഒറ്റ നിമിഷത്തിൽ വിഷമമാണെനിക്കാടുവാൻ പാടുവാൻ.
നവരസങ്ങൾ സ്ഫുരിക്കണം, ഒക്കെയും അവരവർക്കിഷ്ടമായിട്ടിരിക്കണം. അരുതരുതെനിക്കീ രീതി തെല്ലും, അരുതരുതെനിക്കീ രീതി തെല്ലും, ഇച്ചരിതമെന്നും അപൂർണമാണെങ്കിലും. അണിയലൊക്കെ കഴിഞ്ഞു ഞാൻ പിന്നെയും അണിയറയിലിരുന്നു നിഗൂഢമായി. പലദിനവും നവനവരീതികൾ പരിചയിച്ചു, ഫലിച്ചില്ലൊരൽപ്പവും. തവിടുപോലെ തകരുമെൻ മാനസം, അവിടെയെത്തിച്ചിരിച്ചു കുഴയണം. ചിരി ചൊരിയുവാനായി എൻ ദേശികൻ ശിരസി താടനമേറ്റി പലപ്പോഴും. വിസ്മയം വിസ്മയം ലോകമേ, അതിവിചിത്രമീ നൃത്തശിക്ഷാക്രമം. കളരിമാറി ഞാൻ കച്ച കെട്ടാമിനി, കളിയരങ്ങുന്നു മാറി നോക്കാമിനി. കളരിമാറി ഞാൻ കച്ച കെട്ടാമിനി, കളിയരങ്ങുന്നു മാറി നോക്കാമിനി. പ്രണയനാടകമെന്നുമിതുവിധം നിണമണിച്ചിലെത്താതിരുന്നിടാ. മണിമുഴക്കം, മരണദിനത്തിൻ്റെ മണിമുഴക്കം, മധുരം വരുന്നു ഞാൻ. ഉദയമുണ്ടിനിമേലിൽ അതെങ്കിലെന്നുദക കൃത്യങ്ങൾ ചെയ്യുവാനെത്തിടും. സ്ഥിരതയില്ലാത്ത ലോകത്തിലെന്തിനായി ചിരവിരഹി ഞാൻ മേലിലും കേഴണം. മധുരചിന്തകൾ മാഞ്ഞുപോയിടവേ, മരണമാണിനി ജീവിച്ചിരിക്കുവാൻ. ഇരുളിലാരുമറിയാതെ എത്ര നാൾ കരളുനൊന്തു ഞാൻ കേഴുമനർഗളം. ഹൃദയമില്ലാത്ത ലോകമേ, ഹൃദയമില്ലാത്ത ലോകമേ, എന്തിനായി അതിനു കാരണം ചോദിപ്പു നീ സദാ. പരസഹസ്രം രഹസ്യമുണ്ടെന്നുമെൻ പുറകിൽ നിന്നിതം വിങ്ങിക്കരയുവാൻ. സ്മരണയായി പറന്നു വന്നെന്നുമെൻ മരണശയ്യയിൽ മാന്തളിർ ചാർത്തുവാൻ. സമയമായി ഞാൻ നീളും നിഴലുകൾ, ക്ഷമയളന്നതാ നിൽക്കുന്നു നീളവേ. സമയമായി ഞാൻ നീളും നിഴലുകൾ, ക്ഷമയളന്നതാ നിൽക്കുന്നു